ഹായ് ഓൾ വെൽക്കം ബാക്ക് ടു ലിമിയാസ് വേൾഡ്. അങ്ങനെ എൻ്റെ ഫ്ലാറ്റ് കുറച്ചൊക്കെ സെറ്റായി കേട്ടോ. അപ്പോൾ കുക്കിങ്ങിനായിട്ട് ഇറങ്ങാണ്. കുക്കിംഗ് എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് കിച്ചണ് സെറ്റൊന്നും ആയിട്ടില്ല. തലേ ദിവസം ഗ്യാസ് കണക്ഷൻ കിട്ടിയതേ ഉള്ളൂ. മാത്രമല്ല കിച്ചണിൽ നമുക്ക് വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങൾ അങ്ങനെ മൊത്തത്തിലൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ ഇന്ന് രാത്രി ഹസ്ബൻഡ് കൊണ്ടു വന്നിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ അതൊക്കെ ഇതിവിടെ ഇരിപ്പുണ്ട്. എല്ലാം അതിൻ്റേതായ സ്ഥാനത്ത് വെക്കണം. കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ പാക്ക് ചെയ്ത് വെച്ച് പോയതുണ്ട്. ഇനിയും ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെയാണ് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇനി കുക്കിങ്ങിനായിട്ട് ഇറങ്ങണം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരി ബാജിയാണ്. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ കോവിഡ് റിസൾട്ടൊക്കെ വന്നു കേട്ടോ. 4-5 ദിവസം കാത്തിരുന്നു, കണ്ടില്ല, മെസ്സേജൊന്നും കണ്ടില്ല, വന്നില്ല. ആപ്പൊക്കെ അപ്പോൾ തുറന്ന് നോക്കുമായിരുന്നു, നമ്മളെ ട്രാക്ക് ചെയ്ത ആപ്പൊക്കെ. പക്ഷേ ഒന്നിലും മെസ്സേജൊന്നും കണ്ടിരുന്നില്ല, പിന്നെ കോളും കണ്ടില്ല. അങ്ങനെ ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു പ്യൂർ ഹെൽത്ത് എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് യു എയിൽ പ്യൂർ ഹെൽത്ത് എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ അതിൽ നമ്മൾ എമിറേറ്റ്സ് ID നമ്പർ ഇട്ട് കൊടുത്താൽ നമ്മൾക്ക് റിസൾട്ട് വരും. അപ്പോൾ റിസൾട്ട് പിറ്റേ ദിവസം തന്നെ വന്നിരുന്നു. അതിൽ നോക്കുമ്പോഴാണ് കണ്ടത് പിറ്റേ ദിവസം തന്നെ റിസൾട്ട് നെഗറ്റീവ് ആണെന്ന് വന്നിരുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരി ബാജിയാണ്. പക്ഷേ പൂരിക്ക് നമ്മൾ സാധാരണയായിട്ട് ഞങ്ങൾ പൂരി ഉണ്ടാക്കുന്നത് പ്രസ്സിലാണ്. പക്ഷേ പ്രസ്സില്ല കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ അതൊക്കെ വാങ്ങാനുണ്ട്. ദോശച്ചട്ടി പ്രസ് ഇതൊക്കെ ഇനി വാങ്ങാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ട് പൂരി പരത്തിയിട്ട് ചുടാൻ പോവാണ്. അപ്പോൾ പരത്തിയിട്ട് ഇപ്പോൾ എങ്ങനെ ആവുമെന്നൊന്നും എനിക്കറിയില്ല, ശരിയാവോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് ഉള്ളൊരു കുക്കിംഗാണ് ഇന്ന് മൊത്തം. അപ്പോൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ ചെറിയ ഉരുളകളും ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുന്നു. വേറൊരു പാത്രത്തിൽ ഞാൻ പൊടി എടുത്തിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ബാജി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇത് പരത്തി കഴിയുമ്പോൾ അത് വെന്ത് കിട്ടും. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ ചപ്പാത്തിക്ക് നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴക്കുന്നു, ഇത് തണുത്ത വെള്ളത്തിൽ കുഴക്കുന്നു, അത്രേ വ്യത്യാസമുള്ളൂ. മാത്രമല്ല വളരെ ഈസിയാണ്, വിചാരിച്ച പോലത്തെ ടഫില്ല. നമ്മൾ പ്രസ്സിൽ പരത്തി കഴിഞ്ഞാൽ നമ്മളത് എടുക്കുമ്പോൾ ചുരുണ്ട് വരുമല്ലേ, പക്ഷേ ഇത് നല്ല രീതിയിൽ നമുക്ക് ആയി കിട്ടും. മാത്രമല്ല ഈസിയാണ്, വിചാരിച്ച പോലത്തെ ടഫൊന്നും ആയില്ല. ഇനിയിപ്പോൾ ഇത് ചുട്ടെടുക്കാൻ വേണ്ടത് ചീനച്ചട്ടി, അത് പുതിയ ചീനച്ചട്ടി കവറിന്ന് എടുക്കണം. അതിവിടെ ഉണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ പൊട്ടാറ്റോ ബാജി റെഡിയായി. പൂരിയപ്പോൾ ചുടുന്നുണ്ട് ഞാൻ, അതിൻ്റെ ഇടക്കാണ് ബാജി റെഡിയായത്. മാത്രമല്ല ഞാൻ ഇച്ചിരി വെള്ളത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, വെറുതെ വേസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഉപ്പും മുളകൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പൂരി ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ പൊങ്ങി വരുമെന്നൊരു പേടിയിലുണ്ടായിരുന്നു, പക്ഷേ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പൂരി ആയിട്ടുണ്ട്. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ അതേ ഒരു സ്ട്രക്ചറിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂരിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൂരി റെഡിയായി, വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കേട്ടോ. പിന്നെ ചായ വെക്കണം ഇനി. അപ്പോൾ ചായക്കുള്ള ചായക്കപ്പും പിന്നെ ചായ വെക്കുന്ന പാത്രങ്ങളും ചായക്ക് വേണ്ട എല്ലാ സാമാനങ്ങളൊക്കെ ഈ കവറിലാണുള്ളത്. എല്ലാം പുതിയത് വാങ്ങിച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാം.
അപ്പോൾ ഞങ്ങളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പിന്നെ ചൂട് പാത്രമൊന്നും ഇല്ല കേട്ടോ, ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ എൻ്റെ അടുത്ത് സ്റ്റീലിൻ്റെ കുക്ക്വെയർ സെറ്റ് ഉണ്ടായിരുന്നു, പുതിയത് വാങ്ങിച്ചത്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്ത് തന്നെ വെച്ച് പോയതാണ്. പിന്നെ പ്ലേറ്റിൻ്റെ സെറ്റൊന്നും വാങ്ങിയിട്ടില്ല, ഇപ്പോൾ ഡിസ്പോസിബിൾ പ്ലേറ്റാണ് യൂസ് ചെയ്യുന്നത്. അതൊക്കെ വാങ്ങണം. പിന്നെ പൂരി ഇപ്പോൾ ഇത് ചുട്ടെടുത്തത് ആശീർവാദ് ഗോതമ്പ് പൊടിയുടേതാണ് കേട്ടോ. നല്ല ഒന്നന്തര പൂരിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് പരത്തിയിട്ടൊന്ന് ചുട്ടു നോക്കാം കേട്ടോ. പരത്തി ചൂടാത്തവരാണെങ്കിൽ, ഒരുപാട് പേര് പരത്തി ചൂടുന്നുണ്ടാവും. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ പൊതുവേ എൻ്റെ വീട്ടിലാണെങ്കിലും ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും പൊതുവേ പരത്തി ചൂടാറില്ല. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയാൻ കാരണം കേട്ടോ. അപ്പോൾ ഇനി പാത്രം കഴുകുന്ന പരിപാടിയാണ്. ഇക്ക ഡ്യൂട്ടിക്ക് പോയി. പിന്നെ ഉച്ചക്കേക്ക് ഇനി ചോറും കറിയൊക്കെ ആണ് കേട്ടോ. ഉച്ചക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇക്ക വരും. മാത്രമല്ല ഇനി അടിച്ച് തുടക്കണം, പിന്നെ അലക്കാനൊക്കെ ഉണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇവിടെ തന്നെ ഒന്ന് കമഴ്ത്തി വെക്കണം. നല്ല വെളിച്ചമുണ്ട് കിച്ചണിൽ. അപ്പോൾ ബാൽക്കണി ഇവിടെ തന്നെയാണ്, അപ്പോൾ നല്ല വെളിച്ചമുണ്ട്, അതേപോലെ നല്ല ചൂടും ഉണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഈ ചൂടത്ത് വളരെ പെട്ടെന്ന് ഇത് നല്ല ഡ്രൈ ആയി കിട്ടും പാത്രങ്ങളൊക്കെ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഡ്രൈ ആയി കഴിഞ്ഞിട്ട് ഉള്ളിലോട്ട് വെക്കാം. ആ സമയത്ത് അലക്കാനുണ്ട്. അലക്കാനിപ്പോൾ വാഷിംഗ് മെഷീനൊന്നും എടുത്തിട്ടില്ല, ഒക്കെ റെഡി ആവേണ്ടതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ കുതിർത്തിയിട്ട് ബക്കറ്റിൽ കുതിർത്തി വെച്ചിട്ടാണ് ഇപ്പോൾ അലക്കുന്നുള്ളത്. അപ്പോൾ അലക്കാൻ കുതിർത്തി വെച്ചു. നെക്സ്റ്റ് ഈ സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. പിന്നെ ഈ കപ്പ് ഷെൽഫിൽ ഞാൻ കാണുന്ന സംഭവങ്ങൾ അതൊക്കെ എൻ്റെ അടുത്ത് നേരത്തെ ഉണ്ടായിരുന്ന പാത്രങ്ങളാണ്. പിന്നെ കുക്കർ പുതിയത് വാങ്ങിക്കേണ്ടി വന്നു. ഇതിപ്പോൾ ഓഫറിൽ കിട്ടിയതാണ്. 121 ദിർഹമിൻ്റേത് 64 ദിർഹമിന് കിട്ടിയതാണ്. 5 ലിറ്റർ പ്ലസ് 3 ലിറ്റർ 2 കുക്കർ ഉണ്ട് കേട്ടോ. അലുമിനിയാണ്, സ്റ്റീലല്ല. അപ്പോൾ എന്തെങ്കിലും കുക്കർ പൊട്ടിക്കാണ് കാരണം. എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ചോറ് വെക്കുന്നത് ഞാൻ ഈ കുക്കറിലാണ് കേട്ടോ. ഗ്യാസിലിപ്പോൾ എത്ര നേരം വെക്കേണ്ടി വരും എന്നറിയില്ല. നല്ല വേവുണ്ട അരിയാണെങ്കിലോ എന്ന് വെച്ച് ഇന്ന് കുക്കറിൽ വെച്ച് നോക്കാം. അതിൻ്റെ വേവൊക്കെ അറിഞ്ഞിട്ട് പിറ്റേന്ന് വേണമെങ്കിൽ, പെട്ടെന്ന് വേവുന്ന അരിയാണെങ്കിൽ പിറ്റേന്ന് ചട്ടിയിൽ തന്നെ നമുക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുക്കർ എടുത്തത്. അപ്പോൾ ഇതിൽ വാറൻറ്റി കാർഡൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ നിന്ന് എപ്പോഴും ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആദ്യത്തെ മന്ത് നല്ലൊരു ചിലവുണ്ടാവും. കാരണം നമുക്ക് അടുക്കളയിലേക്ക് മുളക് പൊടി, പിന്നെ പലഹാര സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അരിയൊക്കെ. അപ്പോൾ അതൊക്കെ മൊത്തത്തിൽ നമ്മൾ വാങ്ങുമ്പോൾ കുറച്ച് കൂടുതൽ ചിലവ് തന്നെയായിരിക്കും. പിന്നെ ഇതുപോലത്തെ സംഭവങ്ങൾ നമ്മളെ കയ്യിലില്ലാത്ത അടുക്കളയിലേക്ക് വേണ്ട സാമഗ്രികളൊക്കെ വാങ്ങുമ്പോഴും ചിലവാണ്. പിന്നെ പാലക്കാട് മട്ട റൈസാണ് കേട്ടോ ഞങ്ങൾ ചോറ് വെക്കുന്നത്. പിന്നെ ഒരു പാനും കൂടി വാങ്ങിച്ചു. എൻ്റെ അടുത്ത് നല്ല 2 പാൻ ഉണ്ടായിരുന്നു, എന്നാലും വേറൊരു പാനും കൂടി വാങ്ങിച്ചു മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് വെച്ചാൽ അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങൾ നമ്മൾ വീണ്ടും വാങ്ങുമ്പോൾ നമ്മൾ കൂടുതൽ ചിലവാണ്. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഗ്രൈൻഡർ, ജ്യൂസ് മെഷീൻ ഇതുപോലത്തെ ഒക്കെ എടുത്ത് വെച്ച് പോയിട്ടോ. ഒരു പുട്ടുകുറ്റിയും കൂടി വാങ്ങിച്ചു. ഇത് കുക്കറിൽ ഫിറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന പുട്ടുകുറ്റിയാണ്. പിന്നെ ഇനി ആവിച്ചെമ്പ്, നമ്മൾ ഇഡലിച്ചെമ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങാനുണ്ട്. പത്തിരി പ്രസ് വാങ്ങാനുണ്ട്. പിന്നെ ദോശക്കല്ല് വാങ്ങാനുണ്ട്. ഇതൊക്കെ അതിൻ്റേതായ സാധനങ്ങളില്ലെങ്കിൽ എനിക്ക് ശരിയാവുന്നില്ല കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പത്തിരിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പത്തിരി പ്രസ് തന്നെ എനിക്ക് വേണം. അപ്പോൾ ഇതൊക്കെ അതിൻ്റേതായ സ്ഥാനത്ത് വെക്കാം ഇനി.
അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ചോറ് കുറച്ച് കഴിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു, അടിച്ച് തുടച്ചൊക്കെ കഴിഞ്ഞിട്ട്. കാരണം കുക്കറിൽ വെക്കുന്നത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ട്. പിന്നെ കവറൊക്കെ ഇതുപോലത്തെ ഒന്നിൽ ഞാൻ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഐക്യയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല സഹായമാണ്, നമ്മൾ ഇതുപോലെ കവർ ഇട്ട് വെച്ചാൽ നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. മാത്രമല്ല നമുക്ക് വേസ്റ്റ് ബാസ്ക്കറ്റിലൊക്കെ ഇടാനായിട്ട് കവർ വേണ്ടി വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കണ്ടെയ്നറൊക്കെ വാങ്ങേണ്ടതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പൊട്ടിച്ച സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട് എന്തെങ്കിലും കവറിൽ അത് ഇട്ട് വെച്ചിട്ട് കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ 2 തൈ കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് 15 ദിർഹമാണ് ഈ ഒരു ഫ്ലവർ പോലത്തെ ചെടിക്ക്. പിന്നെ ഇതിന് 1 ദിർഹം. ഇപ്പോൾ അതിലൊരു മൊട്ടുണ്ട്, അത് ഈവനിങ് ആകുമ്പോൾ വിരിയും കേട്ടോ മൊട്ട്. ഇനി ബാൽക്കണി ഒന്ന് അടിച്ച് തൂത്തു വാരണം. ഫസ്റ്റ് ഞാൻ തൂത്തു വാരുന്നത് ബാൽക്കണിയാണ്, എന്നിട്ടേ ഉള്ളിൽ അടിച്ച് തൂത്തു വാരാറുള്ളൂ. കാരണം എനിക്കിവിടെ ഇനി ഡ്രസ്സ് ആദ്യം അലക്കിയിട്ടൊന്ന് ഉള്ളിൽ തുടക്കുന്നതിന് മുമ്പ് ഡ്രസ്സ് ഒന്ന് അലക്കിയിട്ട് ഉണങ്ങാനിടണം. അപ്പോൾ പുറത്തുള്ള ഡ്രസ്സൊന്ന് ആദ്യം എടുത്തിട്ട് ഈ സ്റ്റാൻഡൊന്ന് ഉള്ളിലേക്ക് എടുത്തിട്ട്, കാരണം അവിടെ നിൽക്കാനുള്ള പ്ലേസ് ഇല്ല, നീളത്തിലുള്ള ഒരു ബാൽക്കണിയാണ്, വിടുത്തില്ല. അപ്പോൾ നമുക്ക് ഉള്ളിൽ നിന്നാണ് ഇടേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാൻഡൊക്കെ എടുത്ത് ഒന്ന് മാറ്റി വെച്ചിട്ടാണ് ഞാൻ അടിച്ച് തുടക്കാറുള്ളത്, തൂത്തു വാരിയിട്ട് തുടക്കാറുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് ബാൽക്കണി ക്ലീൻ ചെയ്യണം. എന്നിട്ട് ഡ്രസ്സ് ആർത്തിടണം, ഉണങ്ങാനിടണം. പിന്നെ എന്നും ഞാൻ ബാൽക്കണി ക്ലീൻ ചെയ്യട്ടെ. ബാൽക്കണി നല്ല ഉള്ളായെങ്കിലും, കാരണം ഞാനുള്ള ഏരിയ എന്ന് പറയുന്നത് നല്ല പൊടിയുള്ള ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്നും അടിച്ച് തുടക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല തുടക്കുമ്പോൾ തന്നെ ആദ്യം ഒന്ന് സർഫിൻ്റെ വെള്ളത്തിൽ തുടച്ചതിന് ശേഷം പിന്നെ വീണ്ടും തുടക്കും. തുടച്ചിട്ടൊന്നും കാര്യമില്ല, പെട്ടെന്ന് തന്നെ പൊടി പിടിക്കും, അത്രയും പൊടിയുള്ള ഏരിയ ആണ്. പിന്നെ പൊടിക്കാച്ചെങ്കിൽ പിന്നെ പറയേണ്ട, അത്രക്കും പെട്ടെന്ന് തന്നെ പൊടിയാവും. അപ്പോൾ ബാൽക്കണിയൊക്കെ തുടച്ച് കഴിഞ്ഞു. ഇനി ഡ്രസ്സ് ഒന്ന് അലക്കിയതൊക്കെ ഒന്ന് ഉണങ്ങാനിടണം. എന്നിട്ട് ഇനി ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ചോറ് ഇത് ഇത്ര നേരമായിട്ട് വെച്ചിട്ടില്ല, അപ്പോൾ അതൊക്കെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉള്ളിയൊക്കെ ഞാനത് ഇതുപോലെ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. കാരണം ഇതിന് ബാസ്ക്കറ്റൊന്നും വാങ്ങിയിട്ടില്ല, വാങ്ങിക്കേണ്ടത്രേ ഉള്ളൂ. അതേപോലെ ഒരു കുഞ്ഞു ഓവനുണ്ട്, ഇതൊരു മൂലയ്ക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു പ്ലഗാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഉണ്ട് ഒരു പ്ലഗ്. പിന്നെ ഫ്രിഡ്ജിന് ഇപ്പുറത്തായിട്ട് ഇവിടെ ഉണ്ടൊരു പ്ലഗ്. പക്ഷേ ഇവിടെ എന്തെങ്കിലും സാധനം വെച്ചിട്ടാണ്. അപ്പോൾ ഓവന് മാത്രം അവിടെ മൂലക്ക് അങ്ങനെ വെച്ചു. ബാക്കി ഐറ്റംസ് ഇതിൻ്റെ ജ്യൂസ് മെഷീൻ ഉണ്ട്, അതേപോലെ ഗ്രൈൻഡർ ഉണ്ട്, അതുപോലെ സാൻഡ്വിച്ച് മേക്കർ. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചിരിക്കണം. ആവശ്യം വരുമ്പോൾ പുറത്തെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാം കൂടി ഒന്നിച്ച് ഇവിടെ വെക്കാൻ പറ്റില്ല. അതേപോലെ നമ്മുടെ പാത്രം ഉണങ്ങാൻ വെച്ചത് ഉണങ്ങിയിട്ടുണ്ട്, നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് അതിൻ്റേതായ സ്ഥാനത്ത് വെക്കണം.
നെക്സ്റ്റ് ചോറ് വെക്കണം. ചോറ് വെക്കാനായിട്ട് ഈ പാക്കറ്റിൻ്റെ നൂല് പൊട്ടിക്കുകയാണ്. ഈ നൂല് ഒട്ടും തടസ്സമില്ലാതെ വരുമ്പോഴുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു വേറെ തന്നെയാണ്. ഒരു ചലഞ്ച് ആയിട്ടാണ് ഇതെപ്പോഴും ഞാൻ ഏറ്റെടുക്കാറ്. ഈ നൂല് ഇതിൻ്റെ എന്താണ് നമ്മൾ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് എന്തായാലും കിട്ടിയില്ല, അത് പാളി. ഇനി അപ്പുറത്തെ ഭാഗത്ത് നോക്കാം. കിട്ടിയേട്ടോ, നന്നായിട്ട് പോകുന്നു. ഇത് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അപ്പോൾ ചോറ് വെക്കാണ്. അപ്പോൾ ചോറും വളരെ കുറച്ചാണ് വെക്കുന്നത്. എന്തോ അളവൊന്നും അറിയില്ല, ഒന്ന് വെച്ച് നോക്കിയിട്ട്. അതായത് നമ്മൾ മുമ്പൊക്കെ വെച്ചതൊക്കെ മറന്നുപോയി എത്രയാണ് വെച്ചിരുന്നതെന്നൊക്കെ. അപ്പോൾ 2 പേർക്കുള്ള അളവിൽ ചോറ് വെച്ചു. അതും കുക്കറിലാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കുക്കറിലിപ്പോൾ വെന്തിട്ടിപ്പോൾ നമുക്ക് നല്ലൊരു ചോറായിട്ടൊന്നും കിട്ടില്ല. എന്നാലും ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിലോട്ട് ഇപ്പോൾ ഇട്ടത്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് നന്നായിട്ട് വെന്ത് കിട്ടുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് നോക്കാം, ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കറി പരിപ്പാണ്. പരിപ്പ് കറിക്ക് അപ്പോൾ അതായത് മീൻ അതുപോലത്തെ ഇതൊന്നും വെക്കാനൊന്നും തുടങ്ങിയിട്ടില്ല, ഒക്കെ വാങ്ങേണ്ടതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് പരിപ്പ് കറിയും പിന്നെ ഓംപ്ലേറ്റും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതും ഗ്യാസിൽ വെച്ചു. ഇനി ഓംപ്ലേറ്റിനുള്ളത് ഇപ്പോൾ തന്നെ ഒന്ന് കലക്കി ഒന്ന് വെച്ചേക്കാം. ഇനി പരിപ്പിലോട്ട് ചേർക്കാനുള്ള വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചേക്കാം. ഇത് കടുക് വറുത്ത് പൊട്ടുമ്പോൾ, അതായത് വറക്കുമ്പോൾ, കടുക് വറക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്നതാണ് വെളുത്തുള്ളി. നമ്മൾ വെളുത്തുള്ളി ആണ് പരിപ്പിലോട്ട് ചേർത്ത് കൊടുക്കുക, ചെറിയ ഉള്ളി ചേർക്കാറില്ല. അപ്പോൾ പരിപ്പ് ഇപ്പോൾ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, പരിപ്പ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ചെറിയ ചുവന്ന പരിപ്പാണ്, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലോട്ട് ചേർക്കാനുള്ള മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞയും ഉപ്പൊക്കെ നേരത്തെ തന്നെ ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ പരിപ്പ് കറിക്ക് വേണ്ട കടുകും അതുപോലെ വെളുത്തുള്ളിയൊക്കെ പൊട്ടിച്ച് ചേർത്തു. അതേപോലെ കറിവേപ്പില ഇല്ല കേട്ടോ, എല്ലാം കറിവേപ്പിലും കൂടി ഞാൻ ചേർക്കാറുണ്ട്. അങ്ങനെ പരിപ്പ് കറി റെഡിയായി. ഇനി ഇതൊന്ന് മൂടി വെക്കാം. പിന്നെ നമ്മളെ ചോറ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം, അതിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ പൂമൊട്ട് പകുതി വിരിഞ്ഞു. ഇനി ഈവനിങ് ആകുമ്പോൾ മൊത്തം വിരിയും. അത് ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചോറിൻ്റെ വെള്ളം കളഞ്ഞിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് വാർക്കാണ് ചെയ്യുന്നത്. അരപ്പ പാത്രത്തിലോട്ടിട്ട് വാർക്കാണ് ചെയ്യുന്നത്. കാരണം അതേ വെള്ളം ഉപയോഗിച്ചാൽ ചോറ് നന്നായി കിട്ടില്ല, കുക്കറിൽ വെച്ചത് കൊണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് വാർക്കാണ് ചെയ്യുന്നത്. കുക്കറിൽ വെക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ചോറ് റെഡിയായി. അപ്പോൾ ഇനി ഓംലേറ്റ് ഉണ്ടാക്കണം. ഇക്ക വന്നിട്ടുണ്ട് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. പരിപ്പ് കറിയും പിന്നെ ഓംലേറ്റും ആയിട്ടുള്ള ഒരു സിമ്പിൾ ഉച്ചയൂണ്. പിന്നെ അച്ചാറും കൂടിയില്ല കേട്ടോ. അച്ചാർ ശരിക്കും ഞാൻ അല്ലെങ്കിൽ നാട്ടിൽ നിന്നാണ് എല്ലായ്പ്പോഴും വരുമ്പോൾ കൊണ്ടുവരാറ്. പക്ഷേ ഇപ്രാവശ്യം
ശരിക്കും ഈ ഒരു സിറ്റുവേഷനിൽ വരുന്നത് കൊണ്ടായിരിക്കാം, അതിൻ്റെ ഒരു ഓർമ്മയില്ലായിരുന്നു എനിക്ക് അച്ചാറിൻ്റെ. അപ്പോൾ വീട്ടിലാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഉമ്മിട്ട അച്ചാറുണ്ടായിരുന്നു, ഇക്കയുടെ ഉമ്മിട്ട അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എടുക്കാൻ മറന്നുപോയി, അതിൻ്റെ ഓർമ്മയെ വന്നില്ല. അപ്പോൾ ഇക്ക ചോറ് കഴിച്ചിട്ട് പോയി. നെക്സ്റ്റ് എനിക്ക് കിച്ചൺ ക്ലീനിങ് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ക്ലാസ് എടുക്കാനുണ്ട്, കുറച്ച് ക്ലാസ്സിൻ്റെ പണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ ഈവനിങ് ആവും. അപ്പോൾ ഈവനിങ് ആകുമ്പോൾ നമ്മുടെ പൂവൊക്കെ വിരിഞ്ഞു, പുറത്തിട്ട് ഡ്രസ്സൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ വാഷിംഗ് മെഷീനിലൊന്നും ഉണക്കിയിട്ട് ഡ്രസ്സൊന്നുമല്ല, പക്ഷേ ഈ വെയിലിൻ്റെ കടുപ്പം കൊണ്ട് നമുക്ക് പുറത്ത് നിൽക്കാൻ പറ്റില്ല കേട്ടോ, വെയിലിൽ അത്ര വെയിലുണ്ട്. വെയിലിൻ്റെ കടുപ്പം കൊണ്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതേപോലെ എൻ്റെ ഡ്രസ്സും ഞാൻ അലക്കി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇതെടുത്തിട്ട് അതൊന്ന് ഉണങ്ങാനിടണം. നെക്സ്റ്റ് ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് പഞ്ചസാരയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. പെട്ടെന്ന് കലങ്ങുന്ന പഞ്ചസാര ഒന്നും അല്ല. അപ്പോൾ ജസ്റ്റ് പഞ്ചസാര കുറച്ച് പൊടിച്ച് എന്തായെങ്കിലും എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചായക്കടി ഉണ്ടാക്കുന്നത് നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കുന്ന ചായക്കടി തന്നെയാണ്, ബ്രെഡ് റോസ്റ്റാണ്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് ഇതാണ്. അപ്പോൾ 2 സ്പൂൺ പഞ്ചസാര, അതിലോട്ട് 1 മുട്ട, ലേശം പാൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ ലേശം പാൽ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലോട്ട് വേണ്ട ബ്രെഡ് മുറിച്ചെടുക്കുന്നു. ഇനി പാനിലോട്ട് ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഓരോരോ ബ്രെഡ് കഷ്ണങ്ങളും ഇതിൻ്റെ എഗ്ഗ് ബാറ്ററിലോട്ട് മുക്കിയിട്ട് ഞാൻ നെയ്യിലോട്ട് വെക്കാണ്. അപ്പോൾ ബ്രെഡ് റോസ്റ്റും ചായയും ഒക്കെ റെഡിയായി. നെക്സ്റ്റ് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ രാത്രിക്കുള്ള ഡിന്നറിന് എന്തെന്ന് ഇപ്പോൾ തീരുമാനമായിട്ടില്ല. സാധനമൊക്കെ കൊണ്ടുവന്ന് കഴിയണം, അല്ലെങ്കിൽ ചിലപ്പോൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.